റമദാൻ ഷഹ്റു തൗബത്തി വന്നദം. ഇത് ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഷഹ്റു റമദാൻ. അതുമാത്രമല്ല, ഖുർആൻ ഇറക്കപ്പെട്ട മാസം മാത്രമല്ല, പരിശുദ്ധരായ അസ്ഹാബുൽ ബദറിന്റെ മാസമാണ് ഷഹ്റു റമദാൻ. അങ്ങനെ തുടങ്ങി സുന്നത്തുകൾക്ക് ഫർളിന്റെയും ഫർളുകൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അടിമകൾക്ക് എത്രയാണ് പ്രതിഫലം നൽകുന്നത് എന്ന് അടിമക്ക് ഉടമ കൊടുക്കുന്നത് നമുക്ക് പരിധി നിശ്ചയിക്കാൻ പറ്റില്ല. ബിഐരി ഹിസാബ്, ആ നിലക്ക് ധാരാളം കൂലികൾ അല്ലാഹു ചൊരിതു കൊടുക്കുന്ന പരിശുദ്ധമായ റമദാനിൽ അല്ലാഹു ധാരാളം അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന നരകമോചനം നൽകുന്ന വിശുദ്ധമാക്കപ്പെട്ട സമയങ്ങളിൽ ഓരോ സെക്കൻഡും വലിയ നിലക്ക് ഉപയോഗപ്പെടുത്തി എത്ര വലിയ തെറ്റ് ചെയ്ത ആളാണെങ്കിലും കരഞ്ഞു പറഞ്ഞ് ഖേദിച്ചുകൊണ്ട് പരിശുദ്ധ റമദാൻ ഷഹ്റു തൗബത്തി വന്നതും, ഇത് തൗബയുടെ മാസമാണ്, ഇത് ഖേദിച്ചു മടങ്ങാനുള്ള മാസമാണ്, അല്ലാഹുവിന്റെ റഹ്മത്തിന് തൊട്ട് ആശമുറിയാതെ ഖുർആൻ പറഞ്ഞതുപോലെ തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹ, ഇഖ്ലാസിന്റെ ഖാലിസായ നിഷ്കളങ്കമായ തൗബ, ഒരാൾ അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ച് കരഞ്ഞു പറഞ്ഞാൽ അത്തൗബത്തു അന്നദം, തൗബ എന്ന് പറഞ്ഞാൽ മനസ്സ് ഖേദിക്കലാണ്, വേദനിക്കലാണ്, സങ്കടപ്പെടലാണ്. അല്ലാ പൈശാചിക പ്രേരണയിൽ അറിഞ്ഞോ അറിയാതെയോ വലുതോ ചെറുതുമായോ എന്നിൽ സംഭവിച്ച തെറ്റുകുറ്റം എനിക്ക് മാപ്പാക്കണമെന്ന നിലക്ക് ഹക്കടവാടുകൾ പൊരുത്തപ്പെടിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വഴിമാറി ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് കൽബിൽ അസ്മ ചെയ്ത് അത് കിയ പറഞ്ഞതുപോലെ ولهذه الأركان فرعوكم إلى മനസ് വെട്ടി അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ചാൽ ഖുർആൻ പറയുന്നു ഇന്നഹു കാന ഗഫാറാ, അവൻ ധാരാളം പുറത്തു കൊടുക്കുന്ന റബ്ബാണ്.